Good morning, students. We completed the first part of our English textbook. So, today we are going to discuss a model question paper. First term evaluation 2018-19. Time 2 hours. 15 minutes is given as cool off time. Read the questions carefully during this time. Attending activity 1 is compulsory. Attend any 4 activities from activity 2 to activity 7. 2 manikur samayamana namukku anuvadichittullathu. അതിൽ 15 മിനിറ്റ് സമയം കൂൾ ഓഫ് ടൈമാണ്. അറ്റൻഡിങ് ആക്ടിവിറ്റി 1 ഈസ് കമ്പൽസറി. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ മൊത്തം 7 ആക്ടിവിറ്റീസാണ് ഉള്ളത്. അതിൽ ഫസ്റ്റ് ആക്ടിവിറ്റി നിർബന്ധമായും എല്ലാവരും ചെയ്തിരിക്കണം. അറ്റൻഡ് എനി 4 ആക്ടിവിറ്റീസ് ഫ്രം 2 ടു ആക്ടിവിറ്റി 7. 2 മുതൽ 7 വരെയുള്ള ആക്ടിവിറ്റീസിൽ നിന്ന് ഏതെങ്കിലും 4 ആക്ടിവിറ്റി നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എഴുതാവുന്നതാണ്. ആക്ടിവിറ്റി 1 ഈസ് കമ്പൽസറി. ആക്ടിവിറ്റി 1, റീഡിംഗ് കോംപ്രിഹെൻഷൻ. റീഡ് ദ ഫോളോയിങ് പാസേജ് ആൻഡ് ചൂസ് ദ കറക്റ്റ് ആൻസർ ഫ്രം ദോസ് ഗിവൺ ബിലോ. ഇവിടെ ഒരു പാസേജ് തന്നിട്ടുണ്ട്. അത് വായിച്ചതിന് ശേഷം അതിന് താഴെ തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ എഴുതുക. അതാണ് ആക്ടിവിറ്റി 1. ലക്ഷദ്വീപ് ഈസ് എ ഗ്രൂപ്പ് ഓഫ് ഐലൻഡ്സ്. ഇറ്റ് ഇൻക്ലൂഡ്സ് ഐലൻഡ്സ് സച്ച് ആസ് അമിനി, മിനിക്കോയ്, ബിദ്ര ആൻഡ് കവർത്തി. കവർത്തി ഈസ് ഇറ്റ്സ് ക്യാപിറ്റൽ. ബിദ്ര ഈസ് ദി സ്മോളസ്റ്റ് ഐലൻഡ് ഇൻ ലക്ഷദ്വീപ് വെയർ പീപ്പിൾ ലിവ്. ഇറ്റ് ഈസ് ലൊക്കേറ്റഡ് ഇൻ ദി അറേബ്യൻ സീ. ബിദ്ര ഈസ് 483 കിലോമീറ്റേഴ്സ് എവേ ഫ്രം കൊച്ചി. ഇറ്റ് ഈസ് ദ ലീസ്റ്റ് പോപ്പുലേറ്റഡ് ഐലൻഡ്. നിയർലി 280 പീപ്പിൾ ലിവ് ഹിയർ. ദ ക്ലൈമറ്റ് ഈസ് വാം ത്രൂ ഔട്ട് ദി ഇയർ. കോക്കനട്ട് ട്രീസ് ഗ്രോ ഇൻ ലാർജ് നമ്പർ. എ ലോട്ട് ഓഫ് സീ ബേർഡ്സ് ലിവ് ഇൻ ദിസ് ഐലൻഡ്. വി കുഡ് ഓൾസോ സീ മൾട്ടി കളേർഡ് ഫിഷസ് ഹിയർ. സ്ക്യൂബ diving is a popular water sport activity in Bidra. Which is the least populated island in Lakshadweep? Kavarthi, Bidra, Amini and Minicoy. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിൽ ഏതാണ് കറക്റ്റ് ആൻസർ എങ്കിൽ അത് എഴുതുക. ഇവിടെ ബിട്രയാണ് കറക്റ്റ് ആൻസർ. Which tree grows in large number in Bidra? Palm tree, neem tree, coconut tree and mango tree. Coconut tree. Answer, coconut tree. Which is not related to Lakshadweep? Group of islands. Lots of palm trees can be seen. Scuba diving is popular. Climate is warm. Which one is not related to Lakshadweep? ലക്ഷദ്വീപുമായിട്ട് ബന്ധമില്ലാത്ത ഒരു കാര്യം ഇതിൽ തന്നിട്ടുണ്ട്. അത് ഏതാണെന്നാണ് എഴുതേണ്ടത്. ഗ്രൂപ്പ് ഓഫ് ഐലൻഡ്സ്, അത് കറക്റ്റാണ്. ലോട്ട്സ് ഓഫ് പാം ട്രീസ് ക്യാൻ ബി സീൻ, അത് തെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ നമ്പർ ബി, Lots of palm trees can be seen. Then fourth question. The word used instead of a little hot is. ചെറിയ ചൂട് ഉള്ള കാലാവസ്ഥ, a little hot. അതിന് പകരം ഉപയോഗിച്ചിട്ടുള്ള വാക്ക് ഏതാണ്? ഈ പാസേജിൽ ഉപയോഗിച്ചിട്ടുള്ള വേർഡ് ഏതാണ്? Warm, climate, least, nearly. Warm ആണ് കറക്റ്റ് ആൻസർ. നമ്പർ 5, ലക്ഷദ്വീപ് ഈസ് ബ്യൂട്ടിഫുൾ ബിക്കോസ് ഇറ്റ് ഈസ് ഫുൾ ഓഫ് കോക്കനട്ട് ട്രീസ്. ദർ ആർ മൾട്ടി കളേർഡ് ഫിഷസ്.
There are water sport activities. Number D, A, B and C are correct. Answer is D. A, B and C are correct. ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആണ്. ഇതാണ് ആക്ടിവിറ്റി 1. നിർബന്ധമായിട്ടും എല്ലാവരും ചെയ്യേണ്ട ആക്ടിവിറ്റിയാണ് ആക്ടിവിറ്റി 1. ആക്ടിവിറ്റി 2, കോൺവെർസേഷൻ. യു ഹാവ് റെഡ് ദ സ്റ്റോറി ദ മിറർ, ഹാവ്ന്റ് യു? ദ ഫിഷർമാൻ ഇൻ ദ സ്റ്റോറി വാസ് ത്രിൽഡ് ആഫ്റ്റർ സീയിങ് ദി മിറർ. He held the mirror close to his heart and went home. Imagine that on his way he met one of his friends. What would be the likely conversation between the fisherman and his friend? Write at least three exchanges. ഇവിടെ mirror എന്ന ലെസണിൽ fisherman മിറർ കിട്ടിയതിന് ശേഷം വീട്ടിലേക്ക് പോകുമ്പോൾ ഫിഷർമാൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു. അപ്പോൾ ഫ്രണ്ടിനെ ഈ മിറർ കാണിച്ചു കൊടുത്തു. എന്തായിരിക്കും അവർ തമ്മിലുള്ള സംഭാഷണം? അത് എഴുതുക. ഫിഷർമാനും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനും തമ്മിലുള്ള സംഭാഷണം എഴുതുക. അതാണ് കോൺവെർസേഷനായിട്ട് തന്നിട്ടുള്ളത്. റൈറ്റ് അറ്റ്ലീസ്റ്റ് 3 എക്സ്ചേഞ്ചസ്. Activity 3, making riddles. Here is a simple riddle made by Raju. Read it. I work on electricity. I am a tall box. I make ice. Who am I? Can you guess and write the answer? ഇവിടെ ഒരു riddle തന്നിട്ടുണ്ട്. I work on electricity. I am a tall box. I make ice. Who am I? Can you guess and write the answer? Yes, the answer is refrigerator. Now try to make a riddle on any one of the following: mobile phone or fan. You may use the hints given in the box below. ക്വസ്റ്റ്യൻ ഇതാണ്. ഇവിടെ രണ്ട് തിങ്സിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ഫാൻ. ഇവയെക്കുറിച്ച് തന്നിട്ടുള്ള ഹിൻസ് ഉപയോഗിച്ച് റിഡിൽ, ഏതെങ്കിലും ഒന്നിനെക്കുറിച്ച് ഒരു റിഡിൽ എഴുതാനാണ്, ഉണ്ടാക്കാനാണ് ചോദിച്ചിട്ടുള്ളത്. ഹിൻസ് ഇതാണ്: റൊട്ടേറ്റ്, സോങ്, വാച്ച്, ഫോട്ടോ, കൂൾ, സ്പീക്ക്, ലീഫ്, ഇലക്ട്രിസിറ്റി. നമുക്ക് മൊബൈലിനെ ഫോണിനെ കുറിച്ചുള്ള ഒരു റിഡിൽ ഉണ്ടാക്കി നോക്കാം. ഐ ഹെൽപ്പ് യു ടു സ്പീക്ക് ടു യുവർ ഫ്രണ്ട്. ദെൻ ഐ ഹെൽപ്പ് യു ടു ഹിയർ സോങ്സ്. ഐ ഹെൽപ്സ് യു ടു വാച്ച് ഫിലിംസ്. ഐ ഹെൽപ്പ് യു ടു ടേക്ക് ഫോട്ടോസ്. ഹൂ ആം ഐ? മൊബൈൽ ഫോൺ. Activity 4, framing questions. Here is a picture of a boy coming to school. Write any 5 questions that you wish to ask the boy. Begin with WH questions: what, who, where, why, which, when, etc. Activity 4 il ഫ്രെയിമിംഗ് ക്വസ്റ്റ്യൻസ്, ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുക, ചോദ്യങ്ങൾ ഉണ്ടാക്കുക, അതാണ് ആക്ടിവിറ്റി 4. ഇവിടെ ഒരു പിക്ചർ നമുക്ക് തന്നിട്ടുണ്ട്. ആ പിക്ചർ നോക്കി നിങ്ങൾ WH ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുക. WH ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ വാട്ട്, ഹൂ, വെയർ, വൈ, വിച്ച്, വെൻ, എക്സെട്ര. അത് ഉപയോഗിച്ച് WH ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ ഉണ്ടാക്കേണ്ടത്. ഫോർ എക്സാമ്പിൾ, ഹൂ ആർ യു? Then, where are you coming from? Who is your class teacher? Etc. Likewise, you write questions.
questions. Number 5, picture description. Describe the following picture in your own words, a minimum of 5 sentences. Activity 5, picture description ആണ്. ഇവിടെ നിങ്ങൾക്ക് ഒരു പിക്ചർ തന്നിട്ടുണ്ട്. ആ പിക്ചറിൽ കാണുന്ന കാര്യങ്ങൾ എഴുതുക. മിനിമം 5 സെന്റൻസസ്. 5 സെന്റൻസ് എങ്കിലും എഴുതണം. എങ്ങനെ എഴുതേണ്ടത്? This is a picture of a seashore. Then there is a ship in the sea. Likewise, dear students, please try to write the answer. Activity 6, editing. Activity 6, editing. Anna. Edit the passage choosing the correct word from the bracket. The fisherman picked it up and looked at it. The fisherman picked it up and looked at it. Dash, she or he had never seen such dash thing before. He had never seen such a thing before. He saw a face dash it. He saw a face in it. He was scared. He threw it away. But after a while, he dashed towards it again. But after a while, he walked towards it again. This passage is taken from the lesson Father Comes Alive, page number 7. The last activity, rearrange the story, the mirror, in correct order. ഈ മിറർ എന്നുള്ള സ്റ്റോറിയിൽ വരുന്ന കാര്യങ്ങൾ ക്രമം തെറ്റിയിട്ടാണ് ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത്. അത് കറക്റ്റ് ഓർഡറിൽ എഴുതുക. അതാണ് ആക്ടിവിറ്റി 7. റീഅറേഞ്ച് ദ സ്റ്റോറി ദ മിറർ ഇൻ കറക്റ്റ് ഓർഡർ. നമ്പർ 1, ദ ഫിഷർമാൻ ആൻഡ് ഹിസ് വൈഫ് ക്വാറൽഡ്. ദ ഫിഷർമാൻ തോട്ട് ദ ഇമേജ് ഓഫ് ഹിസ് image of him as that of his father who was dead. Number 3, a fisherman got a mirror from the seashore. The mirror fell down and was broken into pieces. The fisherman's wife took her image as her mother's. Number 6, the fisherman saw his image on it. Please rearrange the story. First, you should write, a fisherman got a mirror from the seashore. ആദ്യം എഴുതേണ്ടത് അതാണ്. A fisherman got a mirror from the seashore. Then, number 2, the fisherman saw his image on it. Number 3, the fisherman thought the image of him as that of his father who was dead. Number 4, the fisherman's wife took her image as her mother's. Number 5, the fisherman and his wife quarreled. Number 6, the mirror fell down and was broken into pieces.
Dear students, please try to answer the question paper. Let's see in the next class. Okay, thank you.